പ്രിയമുള്ളവരെ ശശിധരൻ വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു പാട്ട് കൂടെ പാടുവാൻ പോകുന്നു. അതായത് ഒന്ന് രണ്ട് പ്രാവശ്യം പാടിയതാണ്, ഒന്നും കൂടെ നന്നാക്കി പാടാൻ പറ്റുമെന്ന് ശ്രമിക്കുന്നതാണ്. സ്നേഹത്തിൻ പൂനുള്ളി പൂജിച്ചു ഞാൻ എന്ന പാട്ടാണ്. ആ പാട്ട് ദീപസ്തംഭം മഹാശ്ചര്യം എന്ന ചിത്രത്തിലാണ് ഞാൻ തോന്നുന്നത്. ഒന്നും കൂടെ പാട്ട് പാടുവാൻ ശ്രമിക്കുന്നു. സ്നേഹത്തിൻ പൂനുള്ളി പൂജിച്ചു ഞാൻ, എൻ ജന്മത്തിൻ മുന്നിൽ നേദിച്ചു ഞാൻ. സ്നേഹത്തിൻ പൂനുള്ളി പൂജിച്ചു ഞാൻ, എൻ ജന്മത്തിൻ മുന്നിൽ നേദിച്ചു ഞാൻ. മനസ്സിൻ്റെ വൃന്ദാവനിയിൽ ചിലമ്പിട്ടുകൊള്ളും കണ്ണ, നിനക്കിത ജീവൻ്റെ തൂവെണ്ണ. സ്നേഹത്തിൻ പൂനുള്ളി പൂജിച്ചു ഞാൻ, എൻ ജന്മത്തിൻ മുന്നിൽ നേദിച്ചു ഞാൻ. മനസ്സിൻ്റെ വൃന്ദാവനിയിൽ ചിലമ്പിട്ടുകൊള്ളും കണ്ണ, നിനക്കിത ജീവൻ്റെ തൂവെണ്ണ. സ്നേഹത്തിൻ പൂനുള്ളി പൂജിച്ചു ഞാൻ. കാളിന്തി തീരമുണർന്നു കങ്കിളി പൂക്കൾ വിടർന്നു. കാളിന്തി തീരമുണർന്നു കങ്കിളി പൂക്കൾ വിടർന്നു. ഓടക്കാർ വന്ന ഇനിയും വന്നതില്ല നീ, ആറ്റുനോറ്റു കാത്തിരിപ്പു ആരാധിക. സ്നേഹത്തിൻ പൂനുള്ളി പൂജിച്ചു ഞാൻ, എൻ ജന്മത്തിൻ മുന്നിൽ നേദിച്ചു ഞാൻ. മനസ്സിൻ്റെ വൃന്ദാവനിയിൽ ചിലമ്പിട്ടുകൊള്ളും കണ്ണ, നിനക്കിത ജീവൻ്റെ തൂവെണ്ണ. നിന്നുടെ മുരളിക പാടി ഗോപകുമാരികളാടി. നിന്നുടെ മുരളിക പാടി ഗോപകുമാരികളാടി. എൻ മോഹചിന്തകൾ ഇനിയും കേട്ടതില്ല നീ, ആറ്റുനോറ്റു കാത്തിരിപ്പു ആരാധിക. സ്നേഹത്തിൻ പൂനുള്ളി പൂജിച്ചു ഞാൻ, എൻ ജന്മത്തിൻ മുന്നിൽ നേദിച്ചു ഞാൻ. മനസ്സിൻ്റെ വൃന്ദാവനിയിൽ ചിലമ്പിട്ടുകൊള്ളും കണ്ണ, നിനക്കിത ജീവൻ്റെ തൂവെണ്ണ. സ്നേഹത്തിൻ പൂനുള്ളി പൂജിച്ചു ഞാൻ, എൻ ജന്മത്തിൻ മുന്നിൽ നേദിച്ചു ഞാൻ. പ്രിയമുള്ളവരെ, ഈ പാട്ട് മുഴുവനായി പാടുവാൻ പറ്റില്ല. കാരണം ഈ പാട്ടിൻ്റെ സ്വരങ്ങളാണ്. സ്വരങ്ങൾ സംഗീതം പഠിച്ചവർക്ക് മാത്രമേ പാടുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് സംഗീതത്തോടെ വളരെയധികം താല്പര്യമുള്ള എല്ലാവരും പ്രായത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് സംഗീതം പഠിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. എന്നാൽ മാത്രമേ പൂർണ്ണതയിലെത്തുമെന്നാണ് അനുഭവം തെളിയിക്കുന്നത്. പാട്ടിൻ്റെ ബാക്കി ഭാഗം പാടാൻ പറ്റാത്തതിന് കാരണം പറയുക മാത്രമേ ചെയ്തുള്ളൂ. അപ്പോൾ ശശിധരൻ വ്ലോഗ് എന്ന എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട് കേട്ട എല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്കാരം.